Welcome to the Medical Awareness Program, first ever telecasting in a Malayalam satellite channel. KJK Hospital, Fertility and Women's Health. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ രേവതി പണിക്കറാണ്. ഷീ ഈസ് എ കൺസൾട്ടന്റ് ഇൻ റീപ്രൊഡക്റ്റീവ് മെഡിസിൻ. ഡോക്ടർ നമസ്കാരം ആൻഡ് വെൽക്കം ടു ദ ഷോ. ഡോക്ടർ, നമ്മളിന്ന് IUIനെ കുറിച്ചിട്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നത്. അപ്പം ഫേഴ്സ്റ്റ്ലി എന്താണ് IUI? ഓക്കെ, IUI എന്നാൽ ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഗർഭപാത്രത്തിൽ ഹസ്ബൻഡിൻ്റെ ബീജം ശുദ്ധീകരിച്ച് ഡയറക്റ്റായിട്ടൊരു കത്തീറ്റർ വഴി ആ ബീജത്തിനെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്ന ഈ ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ IUI എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡോക്ടർ, ഈ IUIയും അല്ലെങ്കിൽ IVFഉം തമ്മിൽ എത്രത്തോളം റിലേറ്റഡ് ആണ്? ഇത് രണ്ടും ഒരേ ടേം ആണോ? അതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ഓക്കെ, IUIയും IVFഉം രണ്ടും വ്യത്യസ്തപ്പെട്ട ട്രീറ്റ്മെൻറ് രീതികളാണ്. IUI എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ് രീതിയാണ്. നേരെ മറിച്ച് IVF എന്ന് പറയുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ റീപ്രൊഡക്റ്റീവ് ടെക്നിക്സിൽ ഉൾപ്പെടുന്ന ഒരു സാധനമാണ്. ഇപ്പം IUI എന്ന് പറയുമ്പോഴത്തേക്കിനും ബേസിക് ആണെന്ന് ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു കപ്പിള് നമ്മളെ അപ്രോച്ച് ചെയ്യുകയാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തിൽ കൂടുതലായി, അവർ രണ്ട് വർഷമായിട്ട് പ്രഗ്നൻസിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സാധാരണഗതിയിൽ അവർ ബന്ധപ്പെട്ട് പ്രഗ്നൻസിക്കായി ശ്രമിച്ചിട്ടും അവർക്ക് അതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല. അങ്ങനെ വരുന്ന കപ്പിളുകളാണ് സാധാരണ നമ്മൾ IUI ചികിത്സ കൊടുക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ വ്യത്യാസപ്പെടുന്ന രീതി എന്താണെന്ന് വെച്ചിരുമ്പോൾ, ഈ 7 സാമ്പിളിനെ നമ്മൾ പുറമേ എടുത്തിട്ട് അതിനെ ശുദ്ധീകരിച്ച് അതിൽ ചലനശക്തി കൂടുതലുള്ള ബീജങ്ങളെ വേർതിരിക്കാൻ നമുക്ക് സാധിക്കും. അത് ആ ചലനശക്തി കൂടുതലുള്ള ബീജങ്ങളെ നമ്മൾ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ ഡയറക്റ്റായിട്ട് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ബന്ധപ്പെടുമ്പോൾ ഈ ബീജം സാധാരണ യോനി ഭാഗത്താണ് ചെല്ലുന്നത് അല്ലേ. അപ്പോൾ യോനി ഭാഗത്ത് നിന്ന് ചലനശക്തി ഉള്ള ബീജങ്ങൾ ദേ ഹാവ് ടു ഫൈൻഡ് ദെയർ വേ ഇൻസൈഡ്. അവർ അതിൽ കൂടെ ചെന്ന് പിന്നെ യൂട്രസിൻ്റെ അകത്ത് ചെന്ന് പിന്നെ ട്യൂബിൽ ചെന്ന് എഗ്ഗായിട്ട് യോജിച്ച് അങ്ങനെയാണ് ഭ്രൂണമുണ്ടാവുന്നത്. അപ്പോൾ അതിനിപ്പോൾ ചലനശക്തി കുറവായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ സാധാരണഗതിയിൽ ബന്ധപ്പെട്ട് ശ്രമിച്ചിട്ടും അതിനൊന്നും പറ്റാത്തവർക്കാണ് നമ്മൾ സാധാരണഗതിയിൽ IUI പറയുന്നത്. IVF ഒരു ടോട്ടലി ഡിഫറെൻ്റ് എൻറ്റിറ്റി ആണ് ഓൾ ടുഗെദർ. IVF എന്ന് പറയുമ്പം ആർട്ടിഫിഷ്യൽ റീപ്രൊഡക്റ്റീവ് ടെക്നിക്സിൽ വരുന്നതാണ്. അവിടെ ഈ പറയുന്ന കണക്ക് നമ്മൾ എഗ്സിനെ പുറമേ എടുത്ത്, സ്പേംസിനെ പുറമേ എടുത്ത്, അതിനെ ലാബിൽ വെച്ച് യോജിപ്പിച്ച് ഭ്രൂണ തരത്തിലാക്കിയിട്ട് അതിനെ യൂട്രസിൻ്റെ അകത്ത് നിക്ഷേപിക്കുകയാണ് IVFൽ ചെയ്യുന്നത്. സോ ഇറ്റ്സ് ടോട്ടലി ഡിഫറെൻറ്റ്. IUI ഇസ് ജസ്റ്റ് എ ബേസിക് ടെക്നിക്. ഓക്കെ, അപ്പോൾ ഡോക്ടർ, ഒരു IUI ട്രീറ്റ്മെൻറ്റിന് അണ്ടർഗോ ചെയ്യണമെന്ന് എപ്പോഴാണ് ഒരു കപ്പിൾ റിയലൈസ് ചെയ്യേണ്ടത്? ഒരു 1 ഇയറിന് ശേഷമാണോ അല്ലെങ്കിൽ അവർ എപ്പോഴാണോ ഒരു ബേബിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു ടൈമിലാണോ? ഓക്കെ, ഗുഡ് ക്വസ്റ്റ്യൻ. അപ്പം IUIക്ക് വേണ്ടിയിട്ട് സാധാരണഗതിയിൽ ഞങ്ങൾ ഒരു കപ്പിളിനെ കൗൺസിൽ ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചിരുന്നാൽ, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ, സേ അവർ മാരീഡ് ആയിട്ട് ഇപ്പം 1 ഇയറിൽ കൂടുതലായി, അവർ ഈ 1 ഇയർ ആയിട്ട് പ്രഗ്നൻസിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സേ മോർ ദൻ 1 ഇയർ, ഐ വിൽ സേ മോർ ദൻ 1 ഇയർ, മേ ബി 2 ഇയേഴ്സ് അവരതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊരു ഹോസ്പിറ്റലും അവർ ചികിത്സയ്ക്ക് ചെന്നിട്ടുണ്ടാകണം. അവിടെ ചെന്നവർ സാധാരണഗതിയിൽ അണ്ടോൽപാദനം നടക്കാനുള്ള ടാബ്ലറ്റ്സോ ഇഞ്ചക്ഷനോ മുഖേന അണ്ടോൽപാദനം നടന്നതിന് ശേഷം സ്കാൻ വഴി അത് കണ്ടുപിടിച്ച് ആ സമയങ്ങളിൽ അവർ കൃത്യമായി ബന്ധപ്പെട്ട് സേ ഒരു 3 or 4 സൈക്കിൾസ് അവർ കറക്റ്റായിട്ട് നാച്ചുറലായിട്ട് ശ്രമിച്ചിട്ടും അവർക്ക് പ്രഗ്നൻസി അറ്റൈൻ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ സാധാരണഗതിയിൽ അവരോട് IUI ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ IUI നിഷ്കർഷിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചിരുന്നാൽ, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കുറച്ചും കൂടെ ബീജം ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ മോർട്ടിലിറ്റിയുള്ള സ്പേംസിനെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അവരുടെ പ്രഗ്നൻസി സാധ്യത കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അതിനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് യൂട്രസിൻ്റെ അകത്ത് നിക്ഷേപിക്കുമ്പോൾ അത് ഡയറക്റ്റായിട്ട് ആ എക്സിലോട്ടുള്ള പ്രോക്സിമിറ്റി അല്ലെങ്കിൽ ദൂരെ കൂടുതൽ നമ്മൾ കുറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിനും നാച്ചുറലിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ സക്സസ് സാധ്യത IUIയിൽ ലഭിക്കും. സോ ഡെഫിനറ്റ്ലി ഒരു 2-3 സൈക്കിൾസോളം അവർ നാച്ചുറലായിട്ട് ട്രൈ ചെയ്ത് അവർക്ക് സക്സസ് അറ്റൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് നിശ്ചയമായിട്ടും IUIയിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഡോക്ടർ, ഇതിൻ്റെ ഒരു സിറ്റിംഗ് എങ്ങനെയായിരിക്കും? നമ്മൾ ഫസ്റ്റ് ഒരു കപ്പിൾ ഡോക്ടറിനെ വന്ന് അപ്രോച്ച് ചെയ്യുന്നു, അതിനുശേഷം എത്ര തവണയായിരിക്കും അവരൊരു ഹോസ്പിറ്റൽ വിസിറ്റ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് വരേണ്ടത്? ഓക്കെ, ഇപ്പം ഒരു ഫസ്റ്റായിട്ട് ഒരു കപ്പിൾ നമ്മുടെ അടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആദ്യമായിട്ടായിരിക്കും അവർ കല്യാണം കഴിച്ചിട്ട് എത്ര നാളായി, കല്യാണം കഴിച്ചിട്ട് എത്ര നാളായതിനേക്കാളും കൂടുതൽ അവർ ഒരുമിച്ച് എത്ര നാൾ നിന്നിട്ടുണ്ട് എന്നുള്ളതിലാണ് അതിന് സിഗ്നിഫിക്കൻസ് വരുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ
ഹൗ മെനി ടൈംസ് ഹാർഡ്ലി അവർ എത്ര സമയം മീറ്റ് ചെയ്യും. അപ്പോൾ അതൊക്കെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സേ അവർ കല്യാണം കഴിച്ചിട്ട് 2 വർഷമായി, അതിൽ 1 വർഷത്തോളം അവർ കറക്റ്റായിട്ട് പ്രഗ്നൻസിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കപ്പിളാണെങ്കിൽ, അവർ പുറമേ ചികിത്സ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അവർ ഒന്നും കൂടി ഇവാലുവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം സ്ത്രീകളിലാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് റൂട്ടീനായിട്ടുള്ള കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ, സ്കാനാണ് നമ്മൾ ചെയ്യുന്നത്. സ്കാനിങ് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് യൂട്രസ് അഥവാ ഗർഭപാത്രം എങ്ങനെയാണ്, അതിൻ്റെ ആകൃതി എങ്ങനെയാണെന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് ഫൈബ്രോയിഡോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടാണ് നമ്മൾ അതിൽ നോക്കുന്നത്. അതോടൊപ്പം തന്നെ അണ്ടാശയം അഥവാ ഓവറി നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഓവറിയിൽ ഈ പറഞ്ഞ കണക്ക് ഫോളിക്കിൾസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അതാണ് സ്ത്രീകളിൽ വരുന്ന ടെസ്റ്റുകൾ. പുരുഷന്മാരിൽ നേരെ മറിച്ച് അവരുടെ റുട്ടീൻ ടെസ്റ്റുകളല്ലാതെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് സെമൻ ടെസ്റ്റാണ്, അതായത് ബീജപരിശോധന. അതിൽ ബീജത്തിൻ്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, അല്ലെങ്കിൽ അവരുടെ മോർഫോളജിക്കൽ സിഗ്നിഫിക്കൻസ്, ചലനശക്തി, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതൊക്കെ നോർമൽ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വലി സ്പീക്കിംഗ് അവർക്ക് മേ ബി വി ക്യാൻ അറ്റംപ്റ്റ് ഒരു 2-3 സൈക്കിൾസും കൂടെ അവരോട് നാച്ചുറലായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറയാറുണ്ട്. അതിൽ കൂടെ അവർക്ക് സക്സസ് അറ്റൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് IUI പറയുന്നത്. ഇത് ഒരു കാറ്റഗറി ഓഫ് പേഷ്യൻസ് ആണ്. വേറൊരു കാറ്റഗറി വരാറുണ്ട്, അവർ പുറമേ ചികിത്സ എടുത്തിട്ടുണ്ട് മൾട്ടിപ്പിൾ ടൈംസ് നാച്ചുറൽ, മോർ ദാൻ 6-7 മന്ത്സ് അവർ മെഡിസിൻസ് എടുത്ത് നാച്ചുറലായിട്ട് ട്രൈ ചെയ്ത് ബന്ധപ്പെട്ട് നോക്കി പറഞ്ഞ കണക്ക് ഫോളിക്കുലർ സ്റ്റഡി, അതായത് അണ്ടോൽപാദനം കറക്റ്റായിട്ട് നടക്കുന്ന സമയം കണ്ടുപിടിച്ച് ആ സമയങ്ങളിലെല്ലാം ബന്ധപ്പെട്ട് ശ്രമിച്ചിട്ടുണ്ടാവണം. അങ്ങനെയെല്ലാം അവർക്ക് നോക്കി ഒരു പ്രഗ്നൻസി അറ്റൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് ഇതേപോലെ തന്നെ നാച്ചുറലായിട്ട് നോക്കാൻ അഡ്വൈസ് ചെയ്യാറില്ല. ബിക്കോസ് ഓൾറെഡി ആ ട്രീറ്റ്മെൻറ്റ് അവർ എടുത്തു കഴിഞ്ഞിരിക്കുന്നു അല്ലേ. അവർക്ക് പുതിയതായിട്ട് എന്താണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ആ സമയത്ത് നമ്മൾ IUI ആണ് അവർക്ക് ഫസ്റ്റ് ലൈനായിട്ട് സജസ്റ്റ് ചെയ്യാറുള്ളത്. IUI ചെയ്യുമ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞ കണക്ക് നാച്ചുറലിനേക്കാളും കൂടുതൽ വിജയസാധ്യത IUIന് ഉണ്ടാവാറുണ്ട്. നാച്ചുറലി ബന്ധപ്പെടുമ്പം ഒരു സൈക്കിളിൽ സേ 5-8% 100 പേര് ശ്രമിക്കുമ്പം അതിൽ 8-5 പേരാണ് അതിൽ പ്രഗ്നൻസി ആകുന്നത്. ബിക്കോസ് ഇറ്റ് ഹാസ് ടു ഗോ ത്രൂ എ ലോങ് വേ. ഈ പറഞ്ഞ കണക്ക് സെമൻ ആദ്യം അകത്ത് നിക്ഷേപിക്കപ്പെടുമ്പോൾ അതിൽ ബീജ കൂടുതൽ ശക്തിയുള്ള സ്പേംസ് അകത്തോട്ട് ചെന്ന് എഗ്സിനെ മീറ്റ് ചെയ്ത് ഫെർട്ടിലൈസ് ചെയ്ത് എംബ്രിയോ ആയി ഈ എംബ്രിയോ തിരിച്ച് ട്യൂബ് വഴി യൂട്രസിൻ്റെ അകത്ത് ചെന്ന് ഇംപ്ലാന്റ് ചെയ്യണം. ഇറ്റ്സ് എ ലോങ് പ്രോസസ് ഓൾ ടുഗെദർ. അപ്പോൾ അങ്ങനെ ഒരു 5-6 ടൈംസ് നോക്കിയിട്ടും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ IUI ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയ കത്തീറ്റർ വഴി ചലനശക്തി കൂടുതലുള്ള സ്പേംസിനെ ഡയറക്റ്റ് ആയിട്ട് യൂട്രസിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. സോ അപ്രോക്സിമിറ്റി കുറയ്ക്കുന്നു, അവരെ എക്സാക്റ്റ് മീറ്റ് ചെയ്യാനുള്ള ചാൻസ് കുറച്ചും കൂടെ ബെറ്റർ ആണ്. അതുകൊണ്ട് തന്നെ IUIയുടെ സക്സസ് ചാൻസും അബൌട്ട് 10-15% ഉണ്ട്. സോ ഡെഫിനറ്റ്ലി നമ്മൾ IUI അവർക്ക് സജസ്റ്റ് ചെയ്യും. ഓക്കെ ഡോക്ടർ, ഇപ്പോൾ IUI ട്രീറ്റ്മെൻറ്റ് അണ്ടർഗോ ചെയ്യാനായിട്ട് വരുന്ന ഒരു കപ്പിൾസ് അവർ എത്ര നാളാണ് ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർ കഴിക്കേണ്ട ടാബ്ലറ്റ്സിനെ കുറിച്ചും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? തീർച്ചയായും. IUIക്ക് വരുന്ന ഒരു കപ്പിള് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഹോസ്പിറ്റൽ അഡ്മിഷൻ അല്ലെങ്കിൽ ഒരു IP ബേസിസിൽ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പ്രൊസീജിയറേ അല്ല. ഇറ്റ്സ് എ വെരി സിമ്പിൾ പ്രൊസീജിയർ. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചിരുന്നാൽ, സാധാരണഗതിയിൽ ഇവർക്ക് മാസമുറ വരുമ്പം പീരിയഡ്സിൻ്റെ 2nd അല്ലെങ്കിൽ 3rd day ഇവർ ആശുപത്രിയിലായിട്ട് വരേണ്ടതാണ്. ബിക്കോസ് ആ സമയത്താണ് നമ്മൾ അണ്ടം ഉൽപ്പാദിപ്പിക്കാനുള്ള ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസ് ഇവർക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബേസിക്കായിട്ട് ടാബ്ലറ്റ്സ് മതിയാകാറുണ്ട് ചില സ്ത്രീകളിൽ. ഇപ്പോൾ PCOD ഒക്കെ ഉള്ള ചില സ്ത്രീകളിൽ നമ്മൾ ടാബ്ലറ്റ് മാത്രം കൊടുത്തിരുന്നാൽ അവർക്ക് വിചാരിച്ച സമയത്ത് അണ്ടോൽപാദനം നടക്കാറില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ വീര്യം ഉള്ള ഇഞ്ചക്ഷൻസ് ആണ് കൊടുക്കുന്നത്. IVF ഉപയോഗിക്കുന്ന മാതൃത്തെ റീകോമ്പനൻ്റ് ഇഞ്ചക്ഷൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ കുറച്ചും കൂടെ ഡോസ് കുറച്ചിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്ത് നമ്മളിവരെ ഫ്രീക്വൻ്റ് ആയിട്ട് സ്കാൻ ചെയ്യുന്നു. ഇതിനെയാണ് ഫോളിക്കുലർ സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് അണ്ടങ്ങൾ വലുതായിട്ടുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. സാധാരണഗതിയിൽ ഒരു അണ്ടത്തിൻ്റെ സൈസ് മോർ ദാൻ 16-17 mm എന്നുള്ള രീതിയിൽ സൈസ് വലുതായിട്ട് വരുമ്പോഴാണ് അത് മെച്യൂർ ആയിട്ട് വരുന്നത്, കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ മെച്യൂർ ആകുന്ന സാഹചര്യത്തിൽ അതിനെ റപ്ചർ ചെയ്യാനായിട്ട് നമ്മളൊരു HCG എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ HCG ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴാണ് എഗ്ഗ് റിലീസ് നടക്കുന്നത്. ഈ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു 36 മണിക്കൂറിനുള്ളിലാണ് നമ്മൾ IUI പ്ലാൻ ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് ഇവരിപ്പം അടുത്ത് താമസിക്കുന്നൊരു വിതിൻ എ മാറ്റർ ഓഫ് 10-15 അല്ലെങ്കിൽ 30 കിലോമീറ്റേഴ്സിലുള്ള കപ്പിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദ ക്യാൻ കം. നമ്മളൊരു ടൈം എഴുതി അവർക്ക് കൊടുക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞങ്ങളിപ്പോൾ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സമയം ഒരു മണിയാണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ, നാളെ ഉച്ചയ്ക്ക് 3 മണിക്കും, മറ്റന്നാൾ രാവിലെ 9 മണിക്കുമായിട്ടുള്ള ഒരു ടൈം പീരീഡാണ് ഞങ്ങൾ ഫിക്സ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ആ സമയത്ത് ഹസ്ബൻഡ് വന്ന് പിറ്റേ ദിവസം ഇതുപോലെ തന്നെ അവർ പറയുന്ന സമയത്ത് ഒരു 3 മണിക്ക് വന്ന് ഹസ്ബൻഡ് സെമൻ കൊടുത്ത് അതിനെ നമ്മൾ സെൻട്രിഫ്യൂജ് ചെയ്ത് മോർട്ടിലിറ്റി അഥവാ ചലനശക്തി കൂടുതലുള്ള സ്പേംസിനെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ വേർതിരിച്ചെടുത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് യൂട്രസിൻ്റെ അകത്തോട്ട് നിക്ഷേപിക്കുന്നു. ഇറ്റ് ഹാർഡ്ലി ടേക്സ് അബൌട്ട് 10-15 മിനിറ്റ്സ്.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവർ കുറച്ച് നേരം അറ്റ്ലീസ്റ്റ് ഒരു 10-15 മിനിറ്റ്സ് നമ്മൾ കിടക്കാൻ പറയാറുണ്ട്. അതിനുശേഷം അവർക്ക് തിരിച്ചു പോവാം. തിരിച്ചു പോയിട്ട് റൂട്ടീൻ ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യാം, യാത്ര ചെയ്യാം. അതിനൊന്നും കുഴപ്പം വരാറില്ല. ബിക്കോസ് നാച്ചുറലി ബന്ധപ്പെടുമ്പോഴും സെമൻ യൂട്രസിൻ്റെ അകത്ത് തന്നെയാണ് പോകുന്നത്. ഇത് ജസ്റ്റ് ദാറ്റ് ഞങ്ങളെടുത്ത് കുറച്ചും കൂടെ മോർട്ടിലിറ്റി കൂടുതലുള്ള സ്പേംസിനെ വേറെ തിരിച്ചൊരു ഡോക്ടർ അകത്ത് ഇടുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബെഡ് റെസ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിന് ആവശ്യം വരുന്നില്ല. പിന്നെ കൂടുതൽ യാത്രയുള്ള കപ്പിളാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പം ഇപ്പോഴത്തെ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് തിരുവനന്തപുരം പ്രദേശത്തു നിന്നല്ലാതെ ഇപ്പം നാഗർകോവിലിൽ നിന്നും കന്യാകുമാരി നിന്നൊക്കെ പേഷ്യൻസ് ഇതിന് വേണ്ടിയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് ഒരു ദിവസം അറ്റ്ലീസ്റ്റ് അഡ്മിറ്റ് ആവാൻ പറയാറുണ്ട്. അഡ്മിഷൻ എന്ന് പറയുമ്പം ഹോസ്പിറ്റലിൽ തന്നെ വേണം എന്നില്ല, അവർക്ക് അടുത്ത പരിചയക്കാരുണ്ടെങ്കിൽ അവിടെയോ എവിടെയായാലും മതിയാവും. ബിക്കോസ് ആ ഫ്രീക്വൻ്റ് ആയിട്ട് അവരിപ്പം 3 മണിക്ക് വന്നു, ഇന്നത്തെ പ്രൊസീജിയർ കഴിഞ്ഞ് ഒരു 4-4.5 തിരിച്ചുപോയി, പിറ്റേ ദിവസം പിന്നെയും രാവിലെ 9 മണിക്ക് വരണം. ദാറ്റ് മേക്സ് എ ലോട്ട് ഓഫ് സ്ട്രെസ് അല്ലേ. അപ്പം അങ്ങനെ വരുന്ന കേസുകളിൽ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിൽ താമസിക്കാം, അല്ലെങ്കിൽ പുറമേ അവർക്ക് പരിചയക്കാരുണ്ടെങ്കിൽ അവിടെ താമസിക്കാം. അല്ലാതെ ടോട്ടലി IUIക്ക് വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ ഇസ് നോട്ട് അറ്റ് ഓൾ നെസസറി. അതൊരു ആവശ്യമില്ലാത്ത കാര്യമാണ്. നമ്മൾ IUIനെ കുറിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്നത്. നമ്മുടെ അടുത്ത സെക്ഷനായിട്ടുള്ള ലെറ്റേഴ്സിലേക്ക് പോവാണ്. ഓ ടു ദ ലെറ്റേഴ്സ് സെക്ഷൻ. ഡോക്ടർ, നമുക്ക് ധാരാളം ലെറ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. സോ നമ്മുടെ ഫസ്റ്റ് ലെറ്റർ വന്നിരിക്കുന്നത്, എനിക്ക് 24 വയസ്സുണ്ട്, ഞാനും എൻ്റെ ഭർത്താവും IUI ചെയ്യാൻ ആഗ്രഹിക്കുന്നു. IUI ചെയ്തതിന് ശേഷം യാത്ര ചെയ്യാവുന്നതാണോ? ഒപ്പം ബെഡ് റെസ്റ്റ് എടുക്കേണ്ടതുണ്ടോ? ഫ്രൂട്ട്സ് അവോയ്ഡ് ചെയ്യണം എന്ന് കേട്ടിട്ടുണ്ട്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? ഓക്കെ, IUI ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും യാത്ര ചെയ്യാം. ഇതിന് ബെഡ് റെസ്റ്റിൻ്റെയോ കാര്യത്തിൻ്റെയോ ഒരു ആവശ്യമില്ല. ബിക്കോസ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നാച്ചുറലായിട്ട് നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നത് മാതിരി തന്നെയാണ് IUI ചെയ്യുന്നത്. IUIയിൽ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഈ ബീജം ഹസ്ബൻഡ് കളക്ട് ചെയ്ത് പുറത്തു കൊടുക്കുന്നു, ആ ബീജത്തിനെ ഞങ്ങൾ ശുദ്ധീകരിച്ച് ഡയറക്റ്റായിട്ട് യൂട്രസിനുള്ളിൽ നിക്ഷേപിക്കുന്നു. അതുകൊണ്ട് തന്നെ ദർ ഇസ് നോട്ട് മച്ച് ഓഫ് എ ഡിഫറൻസ്, എക്സെപ്റ്റ് ദാറ്റ് ഇറ്റ് ഇസ് കുറച്ചും കൂടെ ഫൈനായിട്ട് ഒരു ഡോക്ടർ ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാം, അവർക്ക് വേറെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാം, സിനിമയ്ക്ക് പോകാം, എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്യാം. അതിനൊരു റെസ്ട്രിക്ഷനും തീരെ ഇല്ല. മാത്രമല്ല ഫ്രൂട്ട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്, അല്ലാതെ ഇന്ന ഭക്ഷണ രീതി കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. ദേ ക്യാൻ കണ്ടിന്യൂ വാട്ട് എവർ, എന്തൊക്കെയാണ് അവർ കംഫർട്ടബിൾ എന്നുള്ളത് അതെല്ലാം അവർക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കംപ്ലീറ്റ് ആയിട്ട് ബെഡിൽ കിടന്നതുകൊണ്ട് ഒന്നും അവർക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അത് കൂടുതൽ വെയിറ്റ് വെക്കും എന്നല്ലാതെ ഒരു അഡ്വാൻറ്റേജും ഇല്ല അതിൽ. സോ എന്താണ് അവർക്കിഷ്ടം അതെല്ലാം അവർക്ക് ക്യാരി ഓൺ ചെയ്യുക. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കപ്പിളിൻ്റെ അടുത്ത് കൗൺസിൽ ചെയ്യാറുള്ളത്. ഓക്കെ ഡോക്ടർ, നമ്മുടെ അടുത്ത ലെറ്റർ വരുന്നത്, ഞാൻ തൃശ്ശൂരുള്ള ഒരു ഹോസ്പിറ്റലിൽ IUI ചെയ്തു. ഡോക്ടർ വജൈനലി ഉപയോഗിക്കേണ്ട കുറച്ച് മെഡിസിൻസ് തന്നിരുന്നു. എനിക്ക് അത് ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. എന്താണ് ഈ മരുന്നുകൾ, അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ? ഒപ്പം അതിന് പകരം കഴിക്കാൻ സാധിക്കുന്ന മരുന്നുകളുണ്ടോ? ഈ മരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് ഗർഭധാരണത്തിനുള്ള സാധ്യത കുറയാനുള്ള സാധ്യത ഉണ്ടോ എന്നുകൂടി ഈ ഒരു ലെറ്ററിൽ പറയുന്നു. ഇപ്പോൾ IUI കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെജൈനയുടെ അകത്ത് വെക്കാനായിട്ട് ടാബ്ലറ്റ്സ് അഥവാ ജെല്ലും നമ്മൾ കൊടുക്കാറുണ്ട്. അതിനാണ് പ്രൊജസ്ട്രോൺ സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്തിനാ കൊടുക്കുന്നതെന്ന് വെച്ചിരുന്നാൽ, ഇൻ കേസ് നമ്മൾ ചെയ്യുന്ന IUIയിൽ എങ്ങാനും പ്രഗ്നൻസി ആയിട്ടുണ്ടെങ്കിൽ ഈ എടുക്കുന്ന മെഡിസിൻസ് ആ പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്യും. യൂട്രസിൻ്റെ ഉള്ളിലെ ലൈനിങ് ബാക്കി വേണ്ടപ്പെട്ട ഹോർമോൺസ്, സെക്കൻഡ് ഹാഫിൽ പ്രൊജസ്ട്രോൺ, അതായത് ഒരു സ്ത്രീക്ക് മെൻസസ് ഡിവൈഡ് ചെയ്യുന്ന രണ്ട് ഫേസ് ആയിട്ടാണ്. അതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഈ പ്രഗ്നൻസി ഓവുലേഷൻ മുതലായ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ആ ഓവുലേഷൻ പീരീഡിൽ. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ വേണ്ട ഹോർമോണാണ് ഈ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ. അതാണ് ഈ വെജൈനൽ ടാബ്ലറ്റ്സ് മുഖേന കൊടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ വെജൈനൽ ടാബ്ലറ്റ്സ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജെൽ പ്രിപ്പറേഷൻസിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ജെല്ലായിട്ട് കൂടെ നമുക്ക് അകത്ത് വയ്ക്കാം. ഇനി അതും വയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓറൽ, അതായത് വായിൽ കൂടെ കഴിക്കുന്ന ടാബ്ലറ്റ്സ് ഉണ്ട്. അപ്പം വ്യത്യാസം എന്താ വരുന്നതെന്ന് വെച്ചിരുന്നാൽ, നമ്മൾ വെജൈനയിൽ വയ്ക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ ബയോ അവൈലബിലിറ്റി എന്ന് വെച്ചിരുന്നാൽ നമ്മൾ ആ ഇത് കിട്ടുന്ന അതിൻ്റെ ഒരു ഈ ഡ്രഗ്സ് നമുക്ക് ഉൽപ്പാദിപ്പിക്കുമ്പോഴത്തേക്കും ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യുന്ന കപ്പാസിറ്റി കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് സാധാരണഗതിയിൽ IUI കഴിയുമ്പോഴെല്ലാവരും വെജൈനൽ ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ വെജൈനൽ പ്രിപ്പറേഷൻസ് അഡ്വൈസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇതുപോലെ തന്നെ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന ഘട്ടങ്ങളിൽ ഞങ്ങൾ ഓറലായിട്ടും ടാബ്ലറ്റ്സ് കൊടുക്കാറുണ്ട്. ഓറൽ പ്രിപ്പറേഷൻസ് ഓഫ് പ്രൊജസ്ട്രോൺസും അവൈലബിൾ ആണ്. അത് കഴിച്ചാലും നല്ല റിസൾട്ട്സ് തന്നെ കിട്ടാറുണ്ട്. സോ ഈ ടാബ്ലറ്റ്സ് എടുക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും, അതൊരിക്കലും സൈഡ് എഫക്ട്സോ മോശമായിട്ടുള്ള ഒരു കാര്യമോ അല്ല. ഡോക്ടർ, നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, എൻ്റെ പേര് സ്മിത, എനിക്ക് കഴിഞ്ഞ 4 വർഷമായി PCOD ഉണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമാവുന്നു. ഞാൻ IUI ട്രീറ്റ്മെൻറ്റിലേക്ക് പോകണോ അതോ IVF ട്രീറ്റ്മെൻറ്റിലേക്ക് പോകണോ എന്നാണ് അവരുടെ ഒരു കൺസേൺ. സ്മിതയെ ഞാൻ കാണുവാണെങ്കിൽ സ്മിതയുടെ അടുത്ത് ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം പീരിയഡ്സ് റെഗുലർ ആണോ എന്നുള്ളതാണ്.
ഇപ്പോൾ 100 സ്ത്രീകളുണ്ടെങ്കിൽ അതിൽ അറ്റ്ലീസ്റ്റ് ഒരു 70% സ്ത്രീകൾക്കും പി സി ഒ ഡി ഉണ്ട്, പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയും. അപ്പോൾ ഈ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് ഉള്ളവരിൽ 70 പേരാണെന്നുണ്ടെങ്കിൽ അതിൽ 40 പേർക്ക് മാത്രമേ സിംറ്റംസ് ഉള്ളതായിട്ടുള്ളൂ. ബാക്കിയുള്ള 30 പേർക്കും അവർക്ക് സിംറ്റംസ് കാണാറില്ല. സിംറ്റംസ് എന്ന് വെച്ചിരുന്നാൽ പീരിയഡ്സ് റെഗുലറായിട്ട് വരാത്തൊരു അവസ്ഥേനെയാണ് നമ്മൾ സിംറ്റമാറ്റിക് ആയിട്ട് പറയുന്നത്. എന്ന് വെച്ചിരുന്നാൽ എല്ലാ സ്ത്രീകൾക്കും എല്ലാ മാസവും എന്ത് പറ്റും, 2 ഓവറിയാണുള്ളത്. അപ്പോൾ ഈ 2 ഓവറികളിലും അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഈ അണ്ടോത്പാദനം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഐദർ ഇറ്റ് ബിക്കംസ് പ്രെഗ്നൻറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ അത് മെൻസ്ട്രേഷൻ ഫേസിലേക്ക് പോകും. അപ്പോൾ ഈ അണ്ടോത്പാദനം കറക്റ്റായിട്ട് നടക്കാത്തവർക്കാണ് പീരിയഡ്സ് കറക്റ്റായിട്ട് നടക്കാത്തത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ അണ്ടോത്പാദനം കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിലാണ് അവർക്ക് പ്രഗ്നൻസിക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് അവർ നോക്കേണ്ടത് അവരുടെ പീരിയഡ്സ് റെഗുലറാണോ, അവർക്ക് ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നാച്ചുറലായിട്ട് പ്രഗ്നൻ്റ് ആകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. നാച്ചുറലായിട്ട് അവരൊരു 3 or 4 times നോക്കി അവർക്ക് പ്രഗ്നൻസി ആയില്ല എന്നുണ്ടെങ്കിൽ അവർ അടുത്ത സ്റ്റെപ്പ് IUIയിലേക്ക് പോകാവുന്നതാണ്. അതിലുമായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവസാനത്തെ സ്റ്റെപ്പിൽ മാത്രം മതി IVF. അതിന് മുൻപേ പ്രഗ്നൻസി ആയിട്ടുള്ള ഒരുപാട് PCOD കപ്പിൾസ് ഉണ്ട്. ഒരുപക്ഷെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം PCOD ആണെന്ന് റിയലൈസ് ചെയ്ത കപ്പിൾ കൂടിയുണ്ട്. സോ അത് പേടിക്കേണ്ടതായിട്ടുള്ളൊന്നുമല്ല. ജസ്റ്റ് ദാറ്റ് നമ്മുടെ സൈക്കിൾസ് റെഗുലർ ആണോ അല്ലെങ്കിൽ ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രം നമ്മൾ സ്ഥിരീകരിച്ചാൽ മതി. ഓക്കെ ഡോക്ടർ, നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷമായി, 2 വർഷമായി ഒരു കുഞ്ഞിനായി ശ്രമിക്കുന്നു, 5 IUI സൈക്കിൾസ് ചെയ്തെങ്കിലും ഗർഭധാരണം ഇതുവരെ സാധ്യമായിട്ടില്ല, ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഇപ്പോൾ ഓൾറെഡി 5 സൈക്കിൾസ് IUI ചെയ്ത് കഴിഞ്ഞു. ഇപ്പം കല്യാണം കഴിച്ചിട്ട് 2 വർഷമായി അവർ പ്രഗ്നൻസിക്ക് ശ്രമിക്കുന്നു എന്ന് പറയുന്നു. സോ ഇങ്ങനെ ഒരു കപ്പിളിൻ്റെ അടുത്ത് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻ എന്താണെന്ന് വെച്ചിരുന്നാൽ ലാപ്രോസ്കോപ്പി ആയിരിക്കും തീർച്ചയായിട്ടും. ബിക്കോസ് ഞാൻ പറഞ്ഞു IUIയിൽ നമ്മൾ ചിന്തിക്കുന്നത് സ്പേംസിന് കൗണ്ട് അല്ലെങ്കിൽ മോർട്ടലിറ്റി ഉള്ള ഒരു വിഭാഗമാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അതുണ്ട് അല്ലെങ്കിൽ സ്ത്രീക്ക് ഈ പറയുന്ന കണക്ക് അണ്ടോത്പാദനം നടക്കുന്നുണ്ട്, അപ്പം എഗ്സും പ്രൊഡ്യൂസ് ആവുന്നുണ്ട്, സ്പേംസിന് മോർട്ടലിറ്റി ഉണ്ട്, ഇത് രണ്ടും നോർമലായിട്ടും പ്രഗ്നൻസി ആകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ട്യൂബിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അല്ലെങ്കിൽ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു സ്കാനിലൂടെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഡയറക്ട്ലി ഒരു യൂട്രസ് ഓവറി അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാത്രമേ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ ഒട്ടിപ്പിടുത്തങ്ങൾ കാര്യങ്ങൾ ഇതൊന്നും നമുക്ക് നേരെ സ്കാനിങ്ങിലൂടെ കാണുമ്പോഴത്തേക്കും നമുക്ക് പറയാൻ പറ്റാറില്ല. മാത്രമല്ല ട്യൂബിൻ്റെ സ്ഥിതി പോലും നമുക്ക് സ്കാനിങ്ങിലൂടെ തീർച്ചയായിട്ടും പറയാൻ പറ്റാറില്ല. ബിക്കോസ് ട്യൂബ് എന്ന് പറയുന്നത് ഒരു മുടിനാര് പോലെ വളരെ ഫ്ലിംസി ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ്. അപ്പോഴത്തേക്കും ഈ ട്യൂബ് വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമ്മൾ ബീജം കറക്റ്റായിട്ട് യൂട്രസിൻ്റെ അകത്ത് നിക്ഷേപിച്ചാലും ഇത് ട്യൂബിൻ്റെ ഉള്ളിലാണ് ഫെർട്ടിലൈസേഷൻ നടക്കേണ്ടത്. അപ്പോൾ ട്യൂബിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നോ മാറ്റർ എത്ര IUI ചെയ്തിരുന്നാലും അത് കൺസെപ്ഷൻ ആവാനുള്ള ചാൻസ് ഇല്ല. സോ ഓൾറെഡി ഒരു 5 സൈക്കിൾസ് IUI ചെയ്തിട്ടും 2 വർഷത്തോളം പ്രഗ്നൻസിക്ക് നോക്കിയിട്ടും അവർക്ക് കൺസെപ്ഷൻ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ട്യൂബിൽ നിന്ന് തന്നെ ആവണമെന്നില്ല, പുറമേ നിന്നും ആകാം. സോ അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അവർ ലാപ്രോസ്കോപ്പി കീ ഹോൾ സർജറിയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് യൂട്രസ് ഓവറി ട്യൂബ് എല്ലാം ഡയറക്റ്റായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. ട്യൂബ് വർക്കിംഗ് ആണോന്ന് സ്ഥിരീകരിക്കാൻ പറ്റും. അങ്ങനെ ചെയ്ത് എന്തെങ്കിലും ചെറിയ ഡിഫെക്ട്സ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനും കൂടി അതിലൂടെ പറ്റുന്നതായിരിക്കും. അത് തെറാപ്യൂട്ടിക് കം ഡയഗ്നോസ്റ്റിക് ടെക്നിക്കും കൂടിയാണ്. സോ അത് ചെയ്തതിന് ശേഷം ഇമീഡിയറ്റ്ലി നെക്സ്റ്റ് സൈക്കിൾ മുതൽ തന്നെ അവർക്ക് പ്രഗ്നൻസിക്ക് നോക്കാം. അതും നാച്ചുറലായിട്ട് തന്നെ നോക്കാവുന്നതാണ്, പ്രൊവൈഡ് ഇതെല്ലാം നോർമൽ ആണെന്നുണ്ടെങ്കിൽ. ഒരു 3-4 സൈക്കിൾസ് കൂടി അവർ നാച്ചുറലായിട്ട് നോക്കി പ്രഗ്നൻ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ മാത്രം അവർ അടുത്ത സ്റ്റെപ്പ് IUIയിലേക്ക് പോകേണ്ടതുള്ളൂ. ഓക്കെ, താങ്ക് യു സോ മച്ച് ഡോക്ടർ. നമ്മുടെ ലെറ്റേഴ്സിൻ്റെ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഇവൻ്റെ നമുക്ക് കുറേ ലെറ്റേഴ്സ് ഉണ്ടെങ്കിലും നമ്മുടെ അടുത്ത സെഷനിലേക്ക് പോകേണ്ട ഒരു ടൈം എത്തിയിരിക്കുകയാണ്. അവർ നെക്സ്റ്റ് സെഗ്മെൻറ്റ് ഇമെയിൽസ്. ഡോക്ടർ, നമ്മുടെ ഇമെയിൽസിലേക്ക് പോകുമ്പോൾ നമ്മളത് പ്രേക്ഷകർക്ക് കൂടുതൽ മനസ്സിലാവാനായിട്ട് മലയാളത്തിൽ ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ്. ഞാനും എൻ്റെ ഭർത്താവും 3 വർഷമായി 2-ാമത്തെ കുഞ്ഞിനായിട്ട് ശ്രമിക്കുന്നു. എൻ്റെ ഭർത്താവ് വിദേശത്താണ്. എല്ലാ വർഷവും 2 മാസത്തെ അവധിക്കാണ് നാട്ടിൽ വരാറുള്ളത്. എനിക്ക് ട്യൂബൽ പ്രഗ്നൻസി ആയതിനാൽ ലെഫ്റ്റ് ട്യൂബ് റിമൂവ് ചെയ്യേണ്ടതായി വന്നിരുന്നു. എനിക്ക് IUI ചെയ്യാൻ സാധിക്കുമോ? ഒപ്പം ഒരു ട്യൂബ് മാത്രമുള്ളതിനാൽ എനിക്ക് ഗർഭധാരണം സാധ്യമാകുമോ? IUI ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. ഒരു ട്യൂബ് ഉള്ളതുകൊണ്ട് ഗർഭധാരണവും സാധിക്കുന്നതാണ്. ബിക്കോസ് നമുക്ക് പ്രഗ്നൻസി ആകാനായിട്ട് ഒരു ഓവറിയിലെ ഒരു ഫോളിക്കിൾ ഒരു എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രം മതി. അത് ആ സൈഡിൽ നിന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ, ആ ട്യൂബുള്ള സൈഡിൽ നിന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ, ആ ട്യൂബിൻ്റെ സഹായത്തോടെ തന്നെ പ്രഗ്നൻസി ആകാവുന്നതുമാണ്. പിന്നെ ഇവിടെ ഏറ്റവും വലിയ പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ചിരുന്നാൽ ഹസ്ബൻഡിൻ്റെ അവൈലബിലിറ്റിയാണ്.
അപ്പം ഹസ്ബൻഡ് നാട്ടിൽ വരുന്നത് വളരെ ഒരു 2 months എന്നുള്ള ഒരു ടൈമിലാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് മരുന്ന് കഴിച്ച് വൈറൽ ഫീവർ മാറ്റുന്ന പോലെ നമുക്ക് പ്രഗ്നൻസി എപ്പോഴും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് നമ്മൾ വെയിറ്റ് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള ഒരു ടൈം കൊടുത്ത് നമ്മൾ ചെയ്യേണ്ടതാണ്. ആ ഒരു ഫാക്ടറിൽ മാത്രമേ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ ആ വരുന്ന 2 months നമ്മൾ കൃത്യമായിട്ട് മെഡിസിൻസ് കഴിച്ച് ഓവുലേഷൻ നോക്കി നമുക്ക് IUI ചെയ്യാവുന്നതാണ്. പ്രൊവൈഡഡ് നമുക്ക് ആ സമയത്ത് വേണമെങ്കിൽ ഹസ്ബൻഡിന് സെമൻ വേണമെങ്കിൽ സ്റ്റോർ ചെയ്യാൻ കൊടുത്തിട്ട് പോകാവുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു 3 cycles കൂടെ നമുക്ക് IUI ചെയ്യാനുള്ളൊരു നിർവാഹം കിട്ടുന്നതായിരിക്കും. സോ അതിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ കപ്പിൾ ഓഫ് ടൈംസ് അവർ അറ്റംപ്റ്റ് ചെയ്തിട്ട് അവർക്ക് സക്സസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഹയർ സ്റ്റെപ്പിലേക്ക് പോകേണ്ടതായിട്ടുള്ളൂ. IUI തീർച്ചയായും ചെയ്യാൻ പറ്റും. ഓക്കെ ഡോക്ടർ, നമ്മളുടെ അടുത്ത ഒരു മെയിൽ വന്നിരിക്കുന്നത് സുമ ആണ്. ഈ ഒരു മെയിൽ നമുക്ക് വേണ്ടിയിട്ട് നൽകിയിരിക്കുന്നത്, എൻ്റെ ഭർത്താവ് പട്ടാളത്തിലാണ്, അടുത്ത മാസം 10 ദിവസത്തെ അവധിക്ക് അദ്ദേഹം നാട്ടിൽ വരുന്നു. ആ സമയം IUI ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ അതേസമയം എനിക്ക് ഓവുലേഷൻ നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? സെമൻ സ്റ്റോർ ചെയ്യാനാകുമോ? ഈ ഫെസിലിറ്റി KJK ഹോസ്പിറ്റലിൽ ഉണ്ടോ എന്ന് കൂടി അവർ അറിയാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം IUIയുടെ സക്സസ് റേറ്റിനെ കുറിച്ചുകൂടി ഡോക്ടർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് പറയുന്നു. തീർച്ചയായും. ഇപ്പോൾ സുമയുടെ കേസിൽ പറയുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പം സുമയ്ക്ക് റെഗുലർ സൈക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് വരുന്നതിന് അറ്റ്ലീസ്റ്റ് ഒരു മാസം മുമ്പെങ്കിലും സുമയെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പ്രതീക്ഷിക്കും. കാരണം എന്താണെന്ന് വെച്ചിരുന്നാൽ സുമയുടെ പീരിയഡ്സിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു റെഗുലർ പാറ്റേണിൽ സുമയ്ക്ക് പീരിയഡ്സ് ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫോളിക്കുലർ സ്റ്റഡി പോലെ നമുക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഒരു പ്രിപ്പയർഡ് ആയിട്ടിരിക്കാൻ നമുക്ക് സാധിക്കും. സോ ദാറ്റ് ഹസ്ബൻഡ് വരുന്ന ടൈമിന് തന്നെ അതിന് മുന്നോടിയായിട്ട് ഇദ്ദേഹത്തിന് മെഡിസിൻസ് കൊടുത്ത് അണ്ടോൽപാദനം കറക്റ്റായിട്ട് ആ ടൈമിലേക്ക് നമുക്ക് ആക്കാൻ പറ്റും. സോ ദാറ്റ് ഹസ്ബൻഡ് വരുമ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് IUI ചെയ്യാൻ സാധിക്കും. ഇനി സുമയ്ക്ക് വരാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പല കാരണം കൊണ്ട് സുമയ്ക്ക് എത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സുമ കറക്റ്റായിട്ട് പീരിയഡ്സിൻ്റെ 2nd അല്ലെങ്കിൽ 3rd ഞങ്ങൾ അപ്രോച്ച് ചെയ്താൽ മതി. നമുക്ക് മെഡിസിൻസ് മറ്റും സ്റ്റാർട്ട് ചെയ്തിട്ട് IUIക്ക് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ബട്ട് ഹസ്ബൻഡിന് ആ സമയത്തിനുള്ളിൽ തിരിച്ചു പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് സെമൻ സ്റ്റോർ ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്. അത് KJK ഞങ്ങൾ ഒരുപാട് കപ്പിളിന് വേണ്ടി ചെയ്യാറുണ്ട്. സെമൻ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ ആ സ്റ്റോർഡ് സാമ്പിൾ വെച്ചിട്ട് സുമയ്ക്ക് എപ്പോൾ ഓവുലേഷൻ ആവുന്നു ആ സമയത്ത് നമുക്ക് ഈ പ്രിപ്പയർഡ് സാമ്പിൾ വെച്ചിട്ട് നമുക്ക് IUI ചെയ്യാൻ പറ്റും. ഇനി മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, IUIയുടെ സക്സസ് സാധ്യത എന്നുള്ളത് 10-15% മാത്രമാണ്. 100% അല്ല IUIയുടെ സക്സസ് സാധ്യത. നമ്മൾ 10-15% എന്ന് പറഞ്ഞാൽ തന്നെയും IUI ഒരു കോഴ്സായിട്ടാണ് ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നത്. അതായത് മിനിമം 3 cycles അഥവാ 3 periods എങ്കിലും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ പീരിയഡ്സിൽ നമ്മൾ ഇതുപോലെ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓവുലേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ IUI ചെയ്യണം. ഫസ്റ്റ് IUI ഫെയിൽഡ് ആയോ ഇല്ലയോ എന്നുള്ളത് അടുത്ത പീരിയഡ്സ് ആകുമ്പോഴേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെയും പീരിയഡ്സ് വരുവാണെങ്കിൽ യു ഹാവ് ടു ഗോ ഫോർ ദ സെക്കൻഡ് സൈക്കിൾ. മിനിമം 3 cycles എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ IUI ചെയ്തിട്ടും നമുക്ക് സക്സസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കോഴ്സ് ഓഫ് IUIനെ നമ്മൾ ഫെയിൽഡ് ആയിട്ട് കൺസിഡർ ചെയ്യാറുള്ളൂ. അല്ലാതെ ഒരു അറ്റംപ്റ്റ്, അതായത് ഒരു പീരിയഡ്സിൽ IUI സക്സസ് ആയില്ല എന്ന് വെച്ചിട്ട് IUIനെ ഞങ്ങൾ ഒരിക്കലും സക്സസ് നെഗറ്റീവായിട്ട് കൺസിഡർ ചെയ്യാറില്ല. ബിക്കോസ് ഒരുപാട് കപ്പിളും 2nd-ലും 3rd-ലും സക്സസ് അച്ചീവ് ചെയ്തതായിട്ട് കാണാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഒരു കോഴ്സ് ഓഫ് IUIയാണ് ഞങ്ങൾ കൺസിഡർ ചെയ്യാറുള്ളത്. IUIയുടെ സക്സസും 10-15% ആണ്. ഓക്കെ ഡോക്ടർ, മറ്റൊരു മെയിൽ വന്നിരിക്കുന്നത്, എൻ്റെ പേര് അഞ്ജു, എനിക്ക് 30 വയസ്സുണ്ട്. ഞാനും എൻ്റെ ഭർത്താവും കഴിഞ്ഞ 6 മാസമായി കുഞ്ഞുങ്ങൾക്കായി ശ്രമിക്കുന്നു, പക്ഷേ ഗർഭധാരണം സാധ്യമാകുന്നില്ല. നാച്ചുറലി ഗർഭധാരണം സാധ്യമാകാത്തതിനാൽ ഞങ്ങൾ IUI ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. എനിക്ക് IUI ചെയ്യാൻ ഭയമുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു ഹോസ്പിറ്റലിലും ഇതുവരെ പോകാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾക്ക് അനസ്തേഷ്യ നൽകി IUI ചെയ്യാൻ സാധിക്കുമോ? ഇത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? എത്ര നാൾ ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വരും എന്നൊക്കെയാണ്. അപ്പോൾ അഞ്ജുവിനോട് എനിക്ക് പറയാനുള്ളത്, അഞ്ജു നാച്ചുറലായിട്ട് പ്രഗ്നൻസിക്ക് നോക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞ 6 മാസമായിട്ട്. അപ്പോൾ നാച്ചുറലായിട്ട് അഞ്ജുവിന് പ്രഗ്നൻസി ആകുന്നില്ല എന്നുള്ളതുകൊണ്ട് IUI ചെയ്യുന്നത് തെറ്റായിട്ടുള്ള ഒരു തീരുമാനമല്ല. ഡെഫിനറ്റ്ലി എഗൈൻ IUI എന്ന് പറഞ്ഞത് ഒരു പെയിൻലെസ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. അതിന് അനസ്തീസിയ തീർത്തും ആവശ്യമേ അല്ല. സ്കാൻ ചെയ്യാനായിട്ട് അഞ്ജുവിന് വില്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊസീജിയർ, നമ്മൾ വെജൈനൽ സ്കാനിങ് ആണ് സ്ത്രീകൾക്ക് ചെയ്യുന്നത്, അപ്പോൾ ആ ഒരു പ്രൊസീജിയറിന് അഞ്ജുവിന് ഒരു പേടിയും കൂടാതെ അഞ്ജുവിന് സ്കാൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും IUI ചെയ്യാനും അഞ്ജുവിന് ഒരു ഭയവും വേണ്ടതായിട്ടില്ല. ബിക്കോസ് അതുപോലെ തന്നെയാണ്, ജസ്റ്റ് ദാറ്റ് ആ പൊസിഷനിൽ കിടത്തി ഗർഭാശയ മുഖഭാഗം ഞങ്ങൾ വിഷ്വലൈസ് ചെയ്ത് അതിൽ കൂടെ ചെറിയൊരു കാത്തീറ്റർ പാസ് ചെയ്തിട്ട് ഒരു ചെറിയൊരു സ്ട്രോ പോലത്തോടുള്ള ഒരു ട്യൂബ് പാസ് ചെയ്ത് അതിൽ കൂടെയാണ് സ്പേംസ് അകത്തോട്ടിടുന്നത്. അതുകൊണ്ട് തന്നെ തീർത്തും IUIക്ക് അനസ്തീഷ്യ ആവശ്യമേ അല്ല. എഗൈൻ അഞ്ജുവിന് ഈ പറയുന്ന കണക്ക് പേടിയുണ്ട് ഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അനസ്തീസ്യ കൊടുത്തും IUI ചെയ്യാം. മിനിമലായിട്ടുള്ള ജനറൽ അനസ്തീസ്യ കൊടുത്ത് ചെറിയൊരു മയക്കത്തിലും ചെയ്യാവുന്നതാണ്. ബട്ട് അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഞ്ജുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം അനസ്തീസ്യ എടുക്കേണ്ടതായിട്ടുള്ളൂ. ഡോക്ടർ, നമ്മുടെ ഇമെയിൽ സെഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഡോക്ടറിൻ്റെ ഒരു മെഡിക്കൽ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മളോടൊന്ന് ഷെയർ ചെയ്യാൻ സാധിക്കുമോ?
തീർച്ചയായും. ഒരിക്കൽ കെ ജെ കെ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ഇതുപോലെ ഒരു കപ്പിൾ വരികയുണ്ടായി. അവർ പുറമേ ചികിത്സ ഒരുപാട് നാൾ എടുത്തിട്ടുണ്ടായിരുന്നു. സേ അവർ മാരീഡ് ആയിട്ട് ഒരു 6 ഇയേഴ്സ് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറമേ അവർ IUI, ലാപ്രോസ്കോപ്പി എല്ലാം അവർ ചെയ്തു. പക്ഷേ പ്രോബ്ലം മെയിൻലി വന്നത് പുരുഷൻ്റെ ബീജം ഉൽപാദനത്തിലായിരുന്നു. അവർക്ക് സെമൻ്റെ കൗണ്ടും മോർട്ടിലിറ്റിയും കുറവായിട്ടാണ് പുറമേ നിന്നുള്ള റിപ്പോർട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് IVF ആണ് അവരുടെ അടുത്ത സ്റ്റെപ്പെന്ന് സജസ്റ്റ് ചെയ്തിട്ടാണ് അവർ അവരുടെ അടുത്ത് ആശുപത്രിയിൽ നിന്ന് പറഞ്ഞത്. സോ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള രീതിയിലും കൂടിയാണ് അവരെ ഞങ്ങളെ അപ്രോച്ച് ചെയ്തത്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം അവരുടെ ഈ പറഞ്ഞ കണക്ക് സെമിനൽ ക്വാളിറ്റി, മോർട്ടിലിറ്റി എല്ലാം ഒന്നും കൂടെ ഒന്ന് അസസ് ചെയ്യാനായിട്ട് ബേസിക്കലി റൂട്ടീൻ ടെസ്റ്റ് രണ്ട് സ്ത്രീക്കും പുരുഷനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുകയുണ്ടായി. അതിൽ ഹസ്ബൻഡിൻ്റെ കൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം ഒരു 5 to 6 million അടുപ്പിച്ച് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റി. അപ്പം അങ്ങനെ ഒരു കപ്പിളിൻ്റെ അടുത്ത് ഞങ്ങൾ IVF എന്ന് പറയുന്നത് ഒരു ചിലവ് കൂടിയ ഒരു പ്രൊസീജിയറാണ്. എന്ന് വെച്ചിരുന്നാൽ മിനിമം ഒരു 1.5-2 lakhs അടുപ്പിച്ചാണ് ഒരു IVF വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതിയും അത്രയ്ക്കും നല്ലതൊന്നും ആയിരുന്നിരുന്നില്ല. സോ അവർക്കൊരു ട്രയൽ എന്നുള്ള രീതിയിൽ ഞങ്ങൾ അവരുടെ അടുത്ത് നമുക്കൊരു IUI ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ അവരുടെ അടുത്ത് സജസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതും സിംഗിൾ IUI ആണ് ഞങ്ങൾ അവർക്ക് സജസ്റ്റ് ചെയ്തത്. അപ്പം ഞാൻ നേരത്തെ പറയുകയുണ്ടായി, അപ്പോൾ IUI ചെയ്യുമ്പം അടുപ്പിച്ച് 2 ദിവസങ്ങളിൽ നമ്മൾ ബീജം യൂട്രസിൻ്റെ അകത്ത് നിക്ഷേപിക്കുകയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അത് സാധാരണഗതിയിൽ ഒരു 35 അല്ലെങ്കിൽ 25, 30 അല്ലെങ്കിൽ ഒരു more than 15 എന്ന് പറയാം. മോർട്ടിലിറ്റി ഉള്ള സ്പേംസ് ഉള്ള ജെൻസിനാണ് നമ്മൾ അങ്ങനെ ഡബിൾ IUI സജസ്റ്റ് ചെയ്യാറുള്ളത്. അതിൽ കുറവായിട്ടുള്ളവർക്ക് നമ്മൾ സിംഗിൾ IUI ആണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളിതുപോലെ ഒരു IUI അവർക്ക് സിംഗിൾ ആയിട്ടുള്ള ഒരു IUI, ബിക്കോസ് 2 ദിവസം അടുപ്പിച്ചെടുത്ത് കൊടുക്കുമ്പം ബീജം അതിന് വേണ്ടിയിട്ടുള്ള സ്പേംസ് അതിൽ കാണാറില്ല. അപ്പം ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് സിംഗിൾ IUI ചെയ്യുകയുണ്ടായി. ആ സിംഗിൾ IUIയിലെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവർ കൺസീവ് ചെയ്യുകയുണ്ടായി. ആൻഡ് ഡെലിവറിയും KJK തന്നെയായിരുന്നു. അപ്പോൾ അത് അവരുടെ ആ സന്തോഷം കണ്ടപ്പോൾ ആദ്യമേ തന്നെ അവരുടെ അടുത്ത് IVF പറഞ്ഞില്ല എന്നുള്ളത് ഓർത്ത് ഞങ്ങൾക്കും വളരെയധികം സന്തോഷമുണ്ടായി. ഇത്രയും ചിലവ് ചുരുങ്ങിയ ഒരു പ്രൊസീജിയറിൽ അവർക്കൊരു കുഞ്ഞിനെ കിട്ടാൻ സാധിച്ചു തന്നെ ദൈവാനുഗ്രഹം എല്ലാം കൊണ്ടും അവർക്കും ഒരു ഭാഗ്യമുണ്ടായി. ഞങ്ങൾക്കത് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. ഈശ്വരാനുഗ്രഹം എന്ന് പറയാം. നമ്മളോടൊപ്പം ഇന്ന് KJK ഹോസ്പിറ്റലിലെ ഡോക്ടർ രേവതി പണിക്കറാണ് ഉണ്ടായിരുന്നത്. IUIയെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡോക്ടർ നമുക്ക് മനസ്സിലാക്കി തന്നു. നിങ്ങൾക്കും ഇതേപോലെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കും കൺഫ്യൂഷൻസിനൊക്കെ നമ്മളുടെ അടുത്ത് ലെറ്റേഴ്സ് അല്ലെങ്കിൽ ഇമെയിൽസ് ഒക്കെ അയക്കാവുന്നതാണ്. അയക്കേണ്ട വിലാസം ഫെർട്ടിലിറ്റി ആൻഡ് വിമൻസ് ഹെൽത്ത്, KJK ഹോസ്പിറ്റൽ, 4 ആഞ്ചിറ, ട്രിവാൻഡ്രം, പിൻകോഡ് 6950015, ഫോൺ 8547424080, 0471254080, email kjkfertilityandwomenshealth@gmail.com.